നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിലുള്ള ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് പിന്നെ അതിൽ മിക്സ് ചെയ്യാനുള്ള ഒരു അത് ചേർത്ത് മൂന്ന് സാധനം അടുക്കളയിൽ നമ്മുടെ പൂന്തോട്ടത്തിലുള്ള മൂന്ന് സാധനം വെച്ചിട്ടാണ് ഞാനിന്ന് ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കണേലും അപ്പുറമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെ സാധനം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് എന്ത് ഇൻഗ്രീഡിയൻസ് ആണെന്ന് നോക്കിയിട്ട് വരാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ട് വെച്ചാൽ എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് എന്താ ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് റോസാപ്പൂവാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 10-15 റോസാപ്പൂവാണ് ഇത് നനച്ച് കഴുകി വെച്ചിരിക്കുക, അതുകൊണ്ട് ഇതിങ്ങനെ അമന്ന് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ റോസാപ്പൂ ഒന്ന് അരച്ചെടുക്കട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ളത് ഇത് മൊത്തം അടച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ അതിൻ്റെ പകുതിയൊക്കെ അരച്ചെടുക്കുന്നുള്ളൂ. ഇതൊന്ന് നല്ലപോലെ അരച്ച് പേസ്റ്റാക്കിയിട്ട് കാണാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ അരഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യം കുറച്ച് പാലാണേ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പാലൊഴിക്കുകയാണ്. നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പാലും റോസാപ്പൂവിൻ്റെ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സിയിലിട്ട് അരച്ചെടുത്തു കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ എന്താ പറയുക, വെറുതെ അരയ്ക്കുമ്പോൾ ഇങ്ങനെ പൊടിപൊടിയേ കിടക്കുകയുള്ളൂ. പിന്നെ നമ്മൾ അത് പൊടിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് പാലായിരുന്നു, പാൽ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യം, ഞാൻ പറഞ്ഞില്ലേ മൊത്തം റോസാപ്പൂവിൻ്റെ ഇതെല്ലാം എടുക്കണില്ലേ, ബാക്കിയുള്ളത് ഇതാ ഇതിൽ തന്നെ ഇരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ അരി പൊടിച്ചത്, പുട്ടിൻ്റെ പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയോ അപ്പത്തിൻ്റെ പൊടി ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അരിപ്പൊടി നമുക്ക് 1 ടേബിൾ സ്പൂണിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഇത് മൊത്തം നമുക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുള്ളത് ഇതിലുണ്ട്. ഓരോ ദിവസം ഇടവിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാനൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടുല്ലോ ഇൻഗ്രീഡിയൻസ് എന്താണ്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ, നല്ല മണവും റോസാപ്പൂവല്ലേ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞു പൂന്തോട്ടത്തിലേക്ക് ഒന്ന് ഇറങ്ങണം. നമ്മുടെ പൂന്തോട്ടത്തിൽ നിന്ന് ഒരു 2 റോസാപ്പൂ എടുക്കുക, അതിൽ കുറച്ച് പാലൊഴിച്ച് ഒന്ന് അരച്ചിട്ട് അതിൽ അരിപ്പൊടി മിക്സ് ചെയ്തിട്ട് തേച്ചാൽ മതി. വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അഥവാ റോസാപ്പൂ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ 3 വട്ടം ഉപയോഗിച്ചാൽ മതി. ഇതിലിപ്പോൾ തോനെയുണ്ട്, എനിക്ക് ഒരാഴ്ചത്തേക്കുള്ളതുണ്ട്. അപ്പോൾ ഞാനിതെങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുഖത്ത് ഒന്ന് നമ്മളൊന്ന് ഒരു സ്ക്രബ്ബ് കൊടുക്കുക. സ്ക്രബ്ബ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ സ്ക്രബിൻ്റെ എഫക്റ്റ് ഒന്നുമില്ല. പൂവ് എത്ര നമുക്ക് സ്ക്രബ്ബ് ഇതായി തരുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഒരു സ്ക്രബ്ബ്. ഇപ്പോൾ ഇതാ മുഖത്ത് എല്ലോടിയായി. ഇത് നമുക്ക് കഴുത്തിലും കയ്യിലും എല്ലോടിയും തേക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് മുഖം നല്ലൊരു കളറ് വരും, നമ്മുടെ മുഖത്തുള്ള സൺടാൻ നല്ലപോലെ പെട്ടെന്ന് മാറ്റിത്തരും ചെയ്യും കേട്ടോ. ഇത് നമുക്ക് ഞാനിത് 2 കൈയും വെച്ച് ഒന്ന് സ്ക്രബ് ചെയ്യണേ. നിങ്ങൾ ആരും പറയില്ല എന്ത് ചെയ്തിട്ട് ഒരു റിസൾട്ടും കിട്ടണില്ല എന്ന്, ഇനി ആരും പറയില്ല. ഇതിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും ഉറപ്പാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആരുടെ വീട്ടിലും ഇല്ല എന്നുള്ള ഒരു പ്രശ്നം വരില്ലേ. നാട്ടിലൊക്കെ എല്ലാ വീട്ടിലും റോസാപ്പൂ ഇല്ലേ, അല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് വെച്ചാൽ അവിടുന്ന് റോസാപ്പൂ പൊട്ടിച്ച് നമുക്ക് ഇതുപോലെ ഫ്രഷ് ആയിട്ടൊന്ന് നമുക്ക് വീട്ടിലൊന്ന് ചെയ്ത് നോക്കാം. അഥവാ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ കുറച്ച് പൂ വാങ്ങി പറഞ്ഞാൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടാക്കണം. വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നിങ്ങൾക്ക് റോസ് വാട്ടറും ഉണ്ടാക്കുകയും ചെയ്യാം, കുറച്ച് പൂ കൊടുത്ത് അരച്ച് ഇതുപോലെ മിക്സ് ചെയ്യുകയും ചെയ്യാം. ഇപ്പോൾ ഞാനിത് ഒരു 2 മിനിറ്റോളം നമുക്കൊന്ന് ചെയ്ത് കൊടുക്കുക. കാരണം സോഫ്റ്റ് ആയിട്ടാണ് ഞാൻ ചെയ്യണത്, അമർത്തിയൊന്നുമല്ല ചെയ്യണത്. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തു, ഒന്ന് സ്ക്രബ് ചെയ്യേ, മസാജ് ചെയ്യേ, എങ്ങനെ വേണമെച്ചാലും. അതിന് ശേഷം നമുക്കിതൊന്ന് കണ്ണിനടിയിലുള്ള ഡാർക്ക്നെസ് ഒക്കെ മാറാൻ നല്ലപോലെ സഹായിക്കും കേട്ടോ.
വാഴയുടെ ഉള്ളിക്കൊക്കെ പോവുക. നല്ല മണം, റോസാപ്പൂ നല്ല മണമുള്ളതായിരുന്നു. നല്ല ഫ്രഷ് റോസാപ്പൂവായിരുന്നു. അപ്പോൾ ഞാൻ മുഖത്തെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണ്ടത് ഇതുപോലെ വെള്ളത്തിലല്ലാതെ കട്ടിക്ക് വേണമെങ്കിൽ ഇടാം. അതിന് അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി എന്താ പറയുക, നമ്മുടെ പാല് കുറച്ചിട്ട് അരിപ്പൊടി കുറച്ച് കൂടുതലിട്ടാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ മുഖത്തിട്ടു, ഞാൻ കയ്യിലും കൂടി ഇടണ്ടേ. ഈ കയ്യിലും കൂടി ഇടുന്നുണ്ട്, ഒരു മസാജ് ചെയ്തിട്ട് കയ്യിലും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അതിന് ശേഷം കാണാം കേട്ടോ. ഇപ്പം എൻ്റെ കൈ നല്ലപോലെ ഉണങ്ങി കേട്ടോ. നമുക്ക് ഇത് ഒരു മസാജ് കൊടുക്കുക. കൈ മൊത്തത്തിൽ കാണിക്കുക. ഇനി ശേഷം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഞാനിത് കഴുകിയെടുത്തു. ഈ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അടുത്തേക്ക് കൊണ്ട് ഇത്രയും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ. അപ്പോൾ ഇത് മുഖത്തും ഇതേപോലെ റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മുഖം കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ എൻ്റെ മുഖത്തെ നല്ലപോലെ ഉണങ്ങിയിട്ടോ, ഞാൻ ഇതൊന്ന് കഴുകിയിട്ട് വരാം. ഞാനിപ്പോൾ മുഖം നല്ലപോലെ കഴുകിയെടുത്തിട്ട് വന്നു. എൻ്റെ കൈയും ഞാനിതാ കഴുകിയെടുത്തിട്ട് വന്നു. നല്ല റിസൾട്ടാണ് കിട്ടിയേക്കണേ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണല്ലോ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ബൈ.